സക്സസ് ഫയലിലേക്ക് സ്വാഗതം. സെലക്ട് ചെയ്തിട്ടുള്ള പ്രധാനപ്പെട്ട 100 ചോദ്യങ്ങളാണ് ഈ ഒരു ക്ലാസ്സിലൂടെ നോക്കുന്നത്. അപ്പോൾ ആദ്യത്തെ ചോദ്യം, ശാസ്ത്രം സാമൂഹിക വിപ്ലവത്തിന് എന്നത് ഏത് സംഘടനയുടെ മുദ്രാവാക്യമാണ്? കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്ത്. കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്തിൻ്റെ മുദ്രാവാക്യമാണ് ശാസ്ത്രം സാമൂഹിക വിപ്ലവത്തിന് എന്നത്. വ്യവസായികളും വ്യാപാരികളും കൂടുതലായി ഉപയോഗിക്കുന്ന നിക്ഷേപ പദ്ധതിയാണ് പ്രചലിത നിക്ഷേപം. വ്യവസായികളും വ്യാപാരികളും കൂടുതലായിട്ട് ഉപയോഗിക്കുന്ന നിക്ഷേപ പദ്ധതിയാണ് പ്രചലിത നിക്ഷേപം. പശ്ചിമഘട്ടത്തിൻ്റെ തെക്കേ അറ്റത്തെ കൊടുമുടി അഗസ്ത്യാർകൂടം. പശ്ചിമഘട്ടത്തിൻ്റെ തെക്കേ അറ്റത്തെ കൊടുമുടിയാണ് അഗസ്ത്യാർകൂടം. ആരായിരുന്നു? ശങ്കര സുബ്ബയ്യർ. ഈഴവ മെമ്മോറിയൽ സമർപ്പിക്കുമ്പോൾ തിരുവിതാംകൂർ ദിവാനായിരുന്നത് ശങ്കര സുബ്ബയ്യർ. കുഷ്ഠത്തിന് കാരണമാകുന്ന ബാക്ടീരിയ മൈക്രോബാക്ടീരിയം ലെപ്രയാണ്. കുഷ്ഠത്തിന് കാരണമാകുന്ന ബാക്ടീരിയയാണ് മൈക്രോബാക്ടീരിയം ലെപ്രെ. വില്ലൻ ചുമയ്ക്ക് കാരണമാകുന്ന രോഗമാണോ ബോഡിറ്റല്ല പെർട്ടുസിസ്. ബോഡിറ്റല്ല പെർട്ടുസിസ് വില്ലൻ ചുമയ്ക്ക് കാരണമാകുന്ന രോഗമാണോ? അറിവ് ശക്തിയാണ് അജ്ഞത മരണവും എന്ന് പറഞ്ഞത് ആര്? സ്വാമി വിവേകാനന്ദനാണ്. അറിവ് ശക്തിയാണ് അജ്ഞത മരണവും എന്ന് പറഞ്ഞത് സ്വാമി വിവേകാനന്ദൻ. വൈലോപ്പള്ളിയുടെ ഏത് കവിതാ സമാഹാരത്തിലാണ് മാമ്പഴം എന്ന കവിത ഉൾപ്പെടുത്തിയിരിക്കുന്നത്? കന്നിക്കൊയ്ത്ത്. വൈലോപ്പള്ളിയുടെ കന്നിക്കൊയ്ത്ത് എന്ന കവിതാ സമാഹാരത്തിലാണ് മാമ്പഴം എന്ന കവിത ഉൾപ്പെടുത്തിയിരിക്കുന്നത്. റാണ പ്രതാപ് സാഗർ അണക്കെട്ട് ഏത് നദിയിലാണ്? ചമ്പൽ നദിയിലാണ്. രാജസ്ഥാനിലെ ചമ്പൽ നദിയിലാണ് റാണ പ്രതാപ് സാഗർ അണക്കെട്ട് സ്ഥിതി ചെയ്യുന്നത്. എവറസ്റ്റ് കീഴടക്കിയ ആദ്യത്തെ അന്ധൻ എറിക് വെയർമേയർ ആണ്. എറിക് വെയൻ മേയർ എവറസ്റ്റ് കീഴടക്കിയ ആദ്യത്തെ അന്ധൻ. വിമാനങ്ങളുടെ ശവപ്പറമ്പ് എന്നറിയപ്പെടുന്നത് ബർമുഡ ട്രയാങ്കിൾ. കപ്പലുകളുടെ ശവപ്പറമ്പ് എന്നറിയപ്പെടുന്നത് സർഗാസോ കടൽ. ഏത് സ്ഥാപനത്തിൻ്റെ ആപ്തവാക്യമാണ് സർവേ ഭവന്തു സുഖിന? ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ. ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ്റെ ആപ്തവാക്യമാണ് സർവേ ഭവന്തു സുഖിന. മഠത്തിൽ പപ്പു, ചിരുകണ്ടൻ, അബുബക്കർ, കുഞ്ഞമ്പു നായർ എന്നിവർ തൂക്കിലേറ്റപ്പെട്ടത് ഏത് സമരവുമായിട്ട് ബന്ധപ്പെട്ടാണ്? കയ്യൂർ സമരവുമായിട്ട് ബന്ധപ്പെട്ട് തൂക്കിലേറ്റവരാണ് മഠത്തിൽ അപ്പു, ചിരുകണ്ടൻ, അബുബക്കർ, കുഞ്ഞമ്പു നായർ എന്നിവർ. നെടുമ്പാശ്ശേരി വിമാനത്താവളത്തെ അന്താരാഷ്ട്ര വിമാനത്താവളമാക്കിയ വർഷം 1999. കരിപ്പൂർ വിമാനത്താവളത്തെ അന്താരാഷ്ട്ര വിമാനത്താവളമാക്കിയ വർഷം 2006. ലോക സോറിയാസിസ് ദിനം ഒക്ടോബർ 29. ലോക സോറിയാസിസ് ദിനം ഒക്ടോബർ 29. ഇന്റർനെറ്റ് വഴി വ്യക്തികളെ അപമാനപ്പെടുത്തുന്ന സൈബർ കുറ്റകൃത്യം ഏത് പേരിൽ അറിയപ്പെടുന്നു? സൈബർ ബുള്ളിയിങ്. ഇന്റർനെറ്റ് വഴി വ്യക്തികളെ അപമാനപ്പെടുത്തുന്ന സൈബർ കുറ്റകൃത്യം അറിയപ്പെടുന്നത് സൈബർ ബുള്ളിയിങ് എന്നാണ്. ഹൃദയത്തിൻ്റെ പേസ് മേക്കർ എന്നറിയപ്പെടുന്നത് എസ് എ നോഡാണ്. സിനോ ഏട്രിയൽ നോഡ്. എസ് എ നോഡ്. പട്ടണം എന്ന കേരളത്തിലെ ഉദ്ഖനന പ്രദേശം ഏത് നദീതീരത്താണ്? പെരിയാർ നദീതീരത്താണ്. പട്ടണം എന്ന കേരളത്തിലെ ഉദ്ഖനന പ്രദേശം ഏത് നദീതീരത്താണ്? പെരിയാർ നദീതീരത്താണ്. എറണാകുളം ജില്ലയിൽ ശരീരത്തിൽ നിന്നുള്ള സോഡിയം നഷ്ടം നിയന്ത്രിക്കുന്ന ഹോർമോൺ ആൽഡോസ്റ്റിറോണാണ്. ആൽഡോസ്റ്റിറോണാണ് ശരീരത്തിൽ നിന്നുള്ള സോഡിയം നഷ്ടം നിയന്ത്രിക്കുന്ന ഹോർമോൺ ആൽഡോസ്റ്റിറോൺ. അടുത്ത ചോദ്യം, ലിപ്പിഡോ ലൈറ്റ് എന്തിൻ്റെ അയിരാണ്? ലിപ്പിഡോ ലൈറ്റ് എന്നത് ലിഥിയത്തിൻ്റെ അയിരാണ്. ലിഥിയം. ദൂരെ നിന്ന് നോക്കുമ്പോൾ വെള്ളച്ചാട്ടം നിശ്ചലമായി തോന്നുന്നതിന് കാരണമായ പ്രതിഭാസം വീക്ഷണ സ്ഥിരതയാണ്. വീക്ഷണ സ്ഥിരത മൂലമാണ് ദൂരെ നിന്ന് നോക്കുമ്പോൾ വെള്ളച്ചാട്ടം നിശ്ചലമായിട്ട് തോന്നുന്നത്. എഴുത്തച്ഛൻ എഴുതുമ്പോൾ എന്ന പുസ്തകം രചിച്ചത് കെ സച്ചിദാനന്ദനാണ്. എഴുത്തച്ഛൻ എഴുതുമ്പോൾ എന്ന പുസ്തകം രചിച്ചത് കെ സച്ചിദാനന്ദൻ. ദേശീയ അഭിഭാഷക ദിനമായി ആചരിക്കുന്ന ഡിസംബർ 3 ആരുടെ ജന്മദിനമാണ്? ദേശീയ അഭിഭാഷക ദിനം ഡിസംബർ 3 ആരുടെ ജന്മദിനമാണ്?
ഡോക്ടർ രാജേന്ദ്ര പ്രസാദിന്റെ ജന്മദിനമാണ്. ലോക പരുത്തി ദിനം ആചരിക്കുന്നത് എന്ന്. ലോക പരുത്തി ദിനം ഒക്ടോബർ 7. കൊങ്ങൻപട ഉത്സവം എന്നും അറിയപ്പെട്ടിരുന്ന കലാരൂപം. കൊങ്ങൻപട ഉത്സവം എന്നും അറിയപ്പെട്ടിരുന്ന കലാരൂപമാണ് പടയണി. ചമ്പാരൻ സത്യാഗ്രഹം നടത്താൻ ഗാന്ധിജിയെ പ്രേരിപ്പിച്ച കർഷകൻ രാജ്കുമാർ ശുക്ല. രാഷ്ട്രീയ യാചകർ എന്നറിയപ്പെട്ട ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിലെ വിഭാഗം മിതവാദികളാണ് രാഷ്ട്രീയ യാചകർ എന്ന് അറിയപ്പെട്ടത്. കോട്ടുകോണം ഏത് വിളയുടെ ഇനമാണ്? മാവിൻ്റെ ഇനമാണ് കോട്ടുകോണം. ലോക മാനസികാരോഗ്യ ദിനം ഒക്ടോബർ 10. കുട്ടികളിൽ കണ്ടുവരുന്ന പ്രമേഹം Type 1 പ്രമേഹമാണ്. മുതിർന്നവരിൽ കണ്ടുവരുന്ന പ്രമേഹം Type 2 പ്രമേഹമാണ്. റൈഡർ കപ്പ് ഏത് കായികവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഗോൾഫ്. റൈഡർ കപ്പ് ഗോൾഫുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ബാർകോഡിലെ ആദ്യത്തെ 3 അക്കങ്ങൾ എന്തിനെ സൂചിപ്പിക്കുന്നു? രാജ്യത്തെയാണ്. ബാർകോഡിലെ ആദ്യത്തെ 3 അക്കങ്ങൾ സൂചിപ്പിക്കുന്നത് രാജ്യം. ഇന്ത്യയെ സൂചിപ്പിക്കുന്ന ബാർകോഡിലെ നമ്പറാണ് 890 എന്നത്. 890 എന്നതും ഇന്ത്യയെ സൂചിപ്പിക്കുന്ന ബാർകോഡിലെ നമ്പറാണ്. റേഡിയേഷനും ക്യാൻസർ ചികിത്സയ്ക്കും ഉപയോഗിക്കുന്ന കിരണം ഹാർഡ് എക്സ്റേയാണ് റേഡിയേഷനും ക്യാൻസർ ചികിത്സയ്ക്കും ഉപയോഗിക്കുന്ന കിരണം. 1764 ഇംഗ്ലീഷ് പാർലമെൻറ്റ് അമേരിക്കയിലെ 13 കോളനികളുടെ മേൽ ചുമത്തിയ നികുതി പഞ്ചസാര നികുതി. ജവഹർലാൽ നെഹ്റുവിൻ്റെ ലെറ്റേഴ്സ് ഫ്രം എ ഫാദർ ടു ഡോട്ടർ മലയാളത്തിലേക്ക് പരിഭാഷപ്പെടുത്തിയത് അമ്പാടി ഇക്കാവമ്മയാണ്. ജവഹർലാൽ നെഹ്റുവിൻ്റെ ലെറ്റേഴ്സ് ഫ്രം എ ഫാദർ ടു ഡോട്ടർ മലയാളത്തിലേക്ക് പരിഭാഷപ്പെടുത്തിയത് അമ്പാടി ഇക്കാവമ്മ. കേരള പൂരക്കളി അക്കാദമി എവിടെയാണ്? പയ്യന്നൂരാണ്. കണ്ണൂർ ജില്ലയിലെ പയ്യന്നൂരാണ് കേരള പൂരക്കളി അക്കാദമി സ്ഥിതി ചെയ്യുന്നത്. സ്വകാര്യതയുടെ ലംഘനവുമായി ബന്ധപ്പെട്ട IT Act വകുപ്പ് 66E ആണ്. സ്വകാര്യതയുടെ ലംഘനവുമായി ബന്ധപ്പെട്ട IT Act വകുപ്പാണ് 66E. ആദ്യ ഇന്ത്യൻ സന്ദർശനത്തിൽ വാസ്കോഡ ഗാമയ്ക്ക് എത്ര ഇരട്ടി ലാഭമാണ് ലഭിച്ചത്? 60 ഇരട്ടിയോളം ലാഭമാണ് ലഭിച്ചത്. ബംഗാളിലെ അടിച്ചമർത്തപ്പെട്ട മുസ്ലിം ജനത ബ്രിട്ടീഷുകാർക്കും ഭൂപ്രഭുക്കന്മാർക്കും എതിരെ നടത്തിയ പ്രക്ഷോഭമാണ് ഫറാസി കലാപം. ഫറാസി കലാപം എവിടെയാണ്? ബംഗാളിലാണ്. ബംഗാളിലെ അടിച്ചമർത്തപ്പെട്ട മുസ്ലിം ജനത ബ്രിട്ടീഷുകാർക്കും ഭൂപ്രഭുക്കന്മാർക്കും എതിരെ നടത്തിയ പ്രക്ഷോഭമാണ് ഫറാസി കലാപം. മുഖങ്ങളെ തിരിച്ചറിയാൻ മസ്തിഷ്കത്തിന് കഴിയാതെ വരുന്ന അവസ്ഥയാണ് പ്രോസോപഗ്നോസിയ. ഉമിനീർ ഏത് ഭക്ഷ്യഘടകത്തിലാണ് പ്രവർത്തിക്കുന്നത്? അന്നജത്തിലാണ്. ബ്രഹ്മപുത്രയുടെ പാട്ടുകാരൻ എന്നറിയപ്പെട്ട സാഹിത്യകാരൻ ഭൂപൻ ഹസാരികയാണ്. ബ്രഹ്മപുത്രയുടെ പാട്ടുകാരൻ എന്നറിയപ്പെട്ട സാഹിത്യകാരനാണ് ഭൂപൻ ഹസാരിക. ഒന്നായാൽ നന്നായി, നന്നായാൽ ഒന്നായി ഈ വരികൾ ആരുടേതാണ്? കുഞ്ഞുണ്ണി മാഷിൻ്റെതാണ്. ഒന്നായാൽ നന്നായി, നന്നായാൽ ഒന്നായി ഈ വരികൾ ആരുടേതാണ്? കുഞ്ഞുണ്ണി മാഷൻ. അക്ഷരങ്ങളും വാക്കുകളും തിരിച്ചറിയുന്നതിനെ ബാധിക്കുന്ന തലച്ചോറിൻ്റെ തകരാറാണ് ഡിസ്ലെക്സിയ എന്നത്. അക്ഷരങ്ങളും വാക്കുകളും തിരിച്ചറിയുന്നതിനെ ബാധിക്കുന്ന തലച്ചോറിൻ്റെ തകരാറ്. സംസാരിക്കുന്ന കഥകളി എന്നറിയപ്പെടുന്നത് യക്ഷഗാനമാണ്. യക്ഷഗാനമാണ് സംസാരിക്കുന്ന കഥകളി എന്ന് അറിയപ്പെടുന്നത്. യക്ഷഗാനം. ഇബൻ ബത്തൂത്ത കേരളത്തിലെ ഏറ്റവും മനോഹരമായ പ്രദേശമായി രേഖപ്പെടുത്തിയ സ്ഥലം കൊല്ലമാണ്. ഹിമാലയൻ നദികൾ മുറിച്ചൊഴുകുന്നതിനാൽ പല സ്ഥലത്തും തുടർച്ച നഷ്ടപ്പെടുന്ന ഹിമാലയൻ നിരയേത്? സിവാലിക്കാണ്. ഹിമാലയൻ നദികൾ മുറിച്ചൊഴുകുന്നതിനാൽ പല സ്ഥലത്തും തുടർച്ച നഷ്ടപ്പെടുന്ന ഹിമാലയൻ നിരയാണ് സിവാലിക്. ക്രയോലൈറ്റ് ചേർത്താൽ ഗ്ലാസിന് എന്ത് നിറം ലഭിക്കും? ക്രയോലൈറ്റ് വെളുപ്പ്. സൈമൺ കമ്മീഷൻ ഇന്ത്യയിൽ നിന്ന് മടങ്ങിപ്പോയ വർഷം 1929.
അഭയാരണ്യം ഇക്കോ ടൂറിസം പദ്ധതി ഏത് ജില്ലയിലാണ്? എറണാകുളം ജില്ലയിലാണ് അഭയാരണ്യം ഇക്കോ ടൂറിസം പദ്ധതി. ഫ്രഷ് ഫുഡ് വിറ്റമിൻ എന്നറിയപ്പെടുന്നത് ജീവകം സി ആണ്, ഫ്രഷ് ഫുഡ് വിറ്റമിൻ. വൈദ്യുതി സമരകാലത്തെ കൊച്ചി ദിവാനായിരുന്നത് ആർ കെ ഷൺമുഖം ചെട്ടിയാണ്. വൈദ്യുതി സമര സമയത്തെ കൊച്ചി ദിവാനായിരുന്നത്. കണ്ണിൻ്റെ തിളക്കത്തിന് കാരണമായ ലോഹം സിങ്ക് ആണ്, കണ്ണിൻ്റെ തിളക്കത്തിന് കാരണമായ ലോഹം സിങ്ക്. പഞ്ചാബികളുടെ പ്രശസ്തമായ ആയോധന കല ഗാഡ്കയാണ്, പഞ്ചാബികളുടെ പ്രശസ്തമായ ആയോധന കലയാണ് ഗാഡ്ക. മലനാട് കഴിഞ്ഞാൽ കേരളത്തിലെ ഏറ്റവും വലിയ ഭൂവിഭാഗം ഇടനാടാണ്, മലനാട് കഴിഞ്ഞാൽ ഇടനാട്. അടുത്ത ചോദ്യം, മഴവെള്ളത്തിൽ അടങ്ങിയിരിക്കുന്ന ജീവകം വിറ്റാമിൻ ബി ട്വൽവ് ആണ്, വിറ്റാമിൻ ബി ട്വൽവ്. 1857 വിപ്ലവത്തിൻ്റെ ബുദ്ധി കേന്ദ്രം എന്ന് വിശേഷിപ്പിക്കപ്പെടുന്നത് നാനാ സാഹിബിനെയാണ്. 1857 വിപ്ലവത്തിൻ്റെ ബുദ്ധി കേന്ദ്രം എന്ന് വിശേഷിപ്പിക്കപ്പെടുന്നത് നാനാ സാഹിബ്. കണ്ടകൈ പുല്ലുപറി സമരത്തിൻ്റെ നായിക എന്നറിയപ്പെടുന്നത് പി കെ കുഞ്ഞാക്കമ്മയാണ്, കണ്ടകൈ പുല്ലുപറി സമരത്തിൻ്റെ നായിക എന്നറിയപ്പെടുന്നത് പി കെ കുഞ്ഞാക്കമ്മ. കപില എന്നറിയപ്പെടുന്ന കേരളത്തിലെ നദി കബനിയാണ്, കബനി, കപില. ഗ്യാസ്ട്രീൻ എന്ന ഹോർമോൺ ഉൽപ്പാദിപ്പിക്കുന്നത് ആമാശയം, ഗ്യാസ്ട്രീൻ എന്ന ഹോർമോൺ ഉൽപ്പാദിപ്പിക്കുന്നത് ആമാശയം. മണ്ണിൽ അടങ്ങിയിരിക്കുന്ന ആസിഡ് ഹ്യൂമിക് ആസിഡാണ്, മണ്ണിൽ അടങ്ങിയിരിക്കുന്ന ആസിഡ് ഹ്യൂമിക് ആസിഡ്. കൂടിയാട്ടം പൂർണ്ണ രൂപത്തിൽ അവതരിപ്പിക്കാൻ എത്ര ദിവസമാണ് വേണ്ടത്? 41 ദിവസം. കഥകളിയിൽ നിന്ന് രൂപം കൊണ്ട കലാരൂപം കേരള നടനം, കഥകളിയിൽ നിന്ന് രൂപം കൊണ്ട കലാരൂപമാണ് കേരള നടനം. കേരള ചലച്ചിത്ര അക്കാദമിയുടെ ആദ്യത്തെ ചെയർമാൻ ഷാജി എൻ കരുൺ. വയലാർ അവാർഡ് ജേതാക്കൾക്ക് നൽകി വരുന്ന ശില്പം രൂപകൽപ്പന ചെയ്തത് കാനായി കുഞ്ഞിരാമനാണ്. ലോക ഗണിത ദിനം മാർച്ച് 14, ദേശീയ ഗണിത ദിനം ഡിസംബർ 22, ദേശീയ ഗണിത ദിനം ഡിസംബർ 22. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര ചരിത്രത്തിലെ ആദ്യ വനിതാ സത്യാഗ്രഹി എന്നറിയപ്പെടുന്നത് സുഭദ്ര കുമാരി ചൗഹാനാണ്. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര ചരിത്രത്തിലെ ആദ്യത്തെ വനിതാ സത്യാഗ്രഹി എന്നറിയപ്പെടുന്നത് സുഭദ്ര കുമാരി ചൗഹാൻ. ശരീരത്തിലെ ഏറ്റവും വേഗം കൂടിയ പേശിയായ ഓർബിക്കുലാരിസ് ഒക്കുലി കാണപ്പെടുന്നത് എവിടെയാണ്? കണ്ണിലാണ്. ശരീരത്തിലെ ഏറ്റവും വേഗം കൂടിയ പേശിയായ ഓർബിക്കുലാരിസ് ഒക്കുലി കാണപ്പെടുന്നത് കണ്ണിൽ. ഇന്ത്യയിൽ യൂറോപ്യന്മാർ നിർമ്മിച്ച ആദ്യത്തെ കോട്ടയാണ് കൊച്ചി കോട്ട, രണ്ടാമത്തെ കോട്ടയാണ് പള്ളിപ്പുറം കോട്ട. കൈമുട്ട് കാൽമുട്ട് എന്നിവയിൽ കാണുന്ന സന്ധി വിജാഗിരി സന്ധിയാണ്, കൈമുട്ട് കാൽമുട്ട് എന്നിവയിൽ കാണപ്പെടുന്ന സന്ധി വിജാഗിരി സന്ധി. ഇടുപ്പലിലെ സന്ധി ഏത് തരത്തിൽപ്പെട്ടവയാണ്? ഇടുപ്പലിലെ ഗോളര സന്ധിയാണ്. ഇന്ത്യയിൽ ആദ്യമായിട്ട് ദേശീയ വിദ്യാഭ്യാസ നയം പ്രഖ്യാപിച്ച വർഷം 1968. ഇന്ത്യയിൽ ആദ്യമായിട്ട് ദേശീയ വിദ്യാഭ്യാസ നയം പ്രഖ്യാപിച്ച വർഷം 1968. ലോകത്തിലെ മികച്ച തുറമുഖങ്ങളിൽ ഒന്നായി കൊല്ലം തുറമുഖത്തെ വിശേഷിപ്പിച്ച സഞ്ചാരി ഇബിൻ ബത്തൂത്തയാണ്. കണ്ണിലെ പാളികൾ, കണ്ണിലെ 3 പാളികളാണ്, ദൃഢപടലം, രക്തപടലം, ദൃഷ്ടിപടലം. കണ്ണിലെ ലെൻസ് കോൺവെക്സ് ലെൻസാണ്. റെറ്റിനയിൽ പ്രകാശഗ്രാഹി കോശങ്ങൾ കൂടുതലായി കാണപ്പെടുന്നത് എവിടെയാണ്? പീതബിന്ദുവിലാണ്. കണ്ണിൻ്റെ ആകൃതി നിലനിർത്താൻ സഹായിക്കുന്നത് വിട്രിയസ് ദ്രവം. അടുത്ത ചോദ്യം, ഒരു ഗ്രൂപ്പിൽ മുകളിൽ നിന്ന് താഴേക്ക് വരുമ്പോൾ അയോണീകരണ എന്താൽപ്പിക്ക് എന്തു മാറ്റം സംഭവിക്കുന്നു, കുറയുന്നു? ഒരു പീരിയഡിൽ ഇടത്തുനിന്ന് വലത്തോട്ട് പോകും തോറും അയോണീകരണം എന്താൽപ്പിക്ക് എന്തു മാറ്റം സംഭവിക്കുന്നു, കൂടുന്നു. സെറോഫ് താൽമി എന്ന അവസ്ഥയിലേക്ക് നയിക്കുന്നത് ഏത് വിറ്റാമിൻ്റെ തുടർച്ചയായ അഭാവമാണ്? വിറ്റാമിൻ എ ആണോ? വലിച്ചു നിർത്തിയിരിക്കുന്ന റബ്ബർ ബാൻഡിൽ രൂപം കൊള്ളുന്ന ഊർജം സ്ഥിതികോർജം. റേഷൻ കാർഡിലെ ഡിജിറ്റുകളുടെ എണ്ണം 10. ഉയരം കൂടുന്നതിനനുസരിച്ച് ഒരു വസ്തുവിൻ്റെ സ്ഥിതികോർജത്തിന് എന്തു മാറ്റം സംഭവിക്കുന്നു, കൂടുന്നു? 1857 കലാപകാലത്ത് അവധ് മേഖലയിൽ കലാപത്തിൻ്റെ വിളക്കുമാടം എന്നറിയപ്പെട്ടത് മൗലവി അഹമ്മദുള്ളയാണ്.
കലാപത്തിൻ്റെ വിളക്കുമാടം എന്നറിയപ്പെട്ടത് മൗലവി അഹമ്മദുള്ള. ഏറ്റവും താഴ്ന്ന താപനില അനുഭവപ്പെടുന്ന അന്തരീക്ഷ പാളി മീസോസ്ഫിയർ. ബ്യൂട്ടി ബോൺ എന്നറിയപ്പെടുന്നത് ക്ലാവിക്കൽ. ഗാന്ധിജിയുടെ കേരളത്തിലെ പ്രതിപുരുഷൻ എന്നറിയപ്പെട്ടത് കെ കേളപ്പൻ. മനുഷ്യ ശരീരത്തിൽ സ്വതന്ത്രമായി കാണപ്പെടുന്ന അസ്ഥിയാണ് ഹയോയിഡ്. ആരുടെ രചനയാണ് ഗോസായി പറഞ്ഞ കഥ? ലളിതാംബിക അന്തർജനം. ലളിതാംബിക അന്തർജനത്തിൻ്റെ രചനയാണ് ഗോസായി പറഞ്ഞ കഥ. ചലിച്ചുകൊണ്ടിരിക്കുന്ന ദ്രാവക പടലങ്ങൾക്കിടയിൽ അവയുടെ ചലനത്തെ തടസ്സപ്പെടുത്തുന്ന രീതിയിൽ അനുഭവപ്പെടുന്ന ഘർഷണബലം വിസ്കസ് ബലം. ബുദ്ധമയൂരിയെ സംസ്ഥാന ശലഭമായി പ്രഖ്യാപിച്ചത് 2018 നവംബർ 12 ഒരു പിരിയഡിൽ ഇടത്തു നിന്ന് വലത്തോട്ട് പോകുന്തോറും ആറ്റത്തിൻ്റെ വലുപ്പത്തിന് എന്തു മാറ്റം സംഭവിക്കുന്നു? കുറയുന്നു. ഒരു ഗ്രൂപ്പിൽ മുകളിൽ നിന്ന് താഴേക്ക് വരുമ്പോൾ ആറ്റത്തിൻ്റെ വലുപ്പത്തിന് എന്തു മാറ്റം സംഭവിക്കുന്നു? കൂടുന്നു. നിരണം കവികൾ എന്നറിയപ്പെട്ടത് ആരെല്ലാമാണ്? മാധവ പണിക്കർ, ശങ്കര പണിക്കർ, രാമപണിക്കർ എന്നിവരാണ്. ആവർത്തന പട്ടികയിലെ 101 മൂലകം മെൻഡലേവിയം. 101 മൂലകം